ആരാ? ഞാൻ റോഷൻ, ശിവചേട്ടൻ പറഞ്ഞു വിട്ടതാ. ആ കേറുക. പേരെന്താ പറഞ്ഞേ? റോഷൻ. ജോൺ. ആ റോഷൻ എനിക്ക് കാശ് ഞാൻ എടുക്കട്ടെ. റെഡ് ലേബൽ ആണല്ലേ. ഷിബുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലോ. തന്നോട് വല്ലതും പറഞ്ഞായിരുന്നോ? ഇല്ല, കുപ്പിയുടെ കൊണ്ട് തരാനേ പറഞ്ഞോളൂ. എന്തായാലും താനിരി, ഷിബു വന്നിട്ട് പോകാം, വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. ഏയ്, ഈ ഫോട്ടോസൊക്കെ സാറാണ് എടുത്തത്? ആ, സാറപ്പോ ഫോട്ടോഗ്രാഫറാണോ? ഒരു റെഗുലറായി ലൈനായിരുന്നു താല്പര്യം, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി. പക്ഷെ ഇപ്പൊ കല്യാണത്തിന് ഫോട്ടോ എടുത്ത് നടക്കുക, അരി പ്രശ്നം. സാർ ഒരുപാട് യാത്ര ചെയ്യാറുണ്ടായിരുന്നല്ലേ? ആ ടൈമിലുണ്ടായിരുന്നു, ഫോട്ടോഗ്രാഫി അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ആ, ക്യാമറയോട് പണ്ട് മുതലേ ഒരു പ്രേമം ഉണ്ടായിരുന്നു. ലൈഫിലെ നല്ല മൊമെന്റ്സ് വീണ്ടും കാണാൻ ഇഷ്ടമില്ലാത്തൊരു. ആ മൊമെന്റ്സ് ഒക്കെ ക്യാപ്ചർ ചെയ്യുന്നതും ഒരു സുഖമുള്ള പരിപാടിയാണ്. ഒരു ഒബ്സർവേഷൻ. ഇല്ല സാർ, വേണ്ട. അതെന്താ, നിർബന്ധിക്കാത്തതുകൊണ്ടാണോ? അല്ല, ഞാൻ കഴിക്കില്ല, അതുകൊണ്ടാണ്. ഓരോ ഇമേജിനും ഓരോ കഥകളുണ്ടാവും പറയാൻ. ഇതിന്റെ തീവ്രതയും വ്യാപ്തിയും ഒക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നു, അത്രമാത്രം. റോഷൻ എങ്ങനെയാ, ഫോട്ടോഗ്രാഫി താല്പര്യമുണ്ടോ? ശ്രദ്ധിക്കാറുണ്ട്. ഫോട്ടോയേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ബാക്ക് സ്റ്റേജ് ആയിരിക്കുമല്ലോ. കെവിൻ കാർട്ടർ സ്റ്റോറിയൊക്കെ ഭീകരമായിരുന്നു. ഹ്യൂമാനിറ്റിയുടെ സൈഡുണ്ട്, അത് അംഗീകരിക്കുന്നു. പക്ഷേ സീ ദിസ്, മാഗ്നോപ്പസ് ക്ലിക്കാണിത്. സുഡാൻ്റെ അവസ്ഥ കാണിക്കാൻ ഇതിലും വലിയ തെളിവൊന്നുമില്ല. അത്രത്തോളം ഗോൾഡൻ ക്ലിക്കാണിത്. വേറെ ഡയമെൻഷൻ നോക്കിയിരുന്നെങ്കിൽ ആ ഫോട്ടോ ഉണ്ടാകുമായിരുന്നില്ല. സാറപ്പോൾ ആ പെൺകുട്ടിയുടെ അവസ്ഥയെപ്പറ്റി ചിന്തിച്ചിട്ടില്ലേ? യാ മാൻ, ചിന്തിച്ചിട്ടുണ്ട്. ആ കുട്ടിയെ രക്ഷിക്കുമ്പോൾ അതുപോലത്തെ 100 കുട്ടികൾ അവിടെ വേറെ ഉണ്ടാകും. ഫോട്ടോ എടുക്കലാണ് അയാളുടെ ജോലി. കെവിൻ കാർട്ടർ ചെയ്തതും അതാണ്. അതിനെല്ലാരും കൂടി അയാളെ കുറ്റപ്പെടുത്തി ആത്മഹത്യ ചെയ്യിപ്പിച്ചു കളഞ്ഞു. ഈ കഴുകൻ സ്റ്റിൽ അവിടെ ഉണ്ടാകും. ഈ കുട്ടിയല്ല, മറ്റൊരു കുട്ടിയെ കാത്തു. അപ്പോ സാറിന് അതിലൊരു തെറ്റും തോന്നിയില്ല? അഴിച്ചു വിടുക എന്നെ. ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ടാണോ നീ എന്നെ കെട്ടിയിട്ടിരിക്കുന്നേ? നീ ആരാന്ന് അറിഞ്ഞിട്ടല്ലടാ ഞാൻ നിന്നെ അന്വേഷിച്ചു വന്നത്. ഈ ഫോട്ടോ ഏതാന്ന് നിനക്കറിയാലോ. ഇത് ഞാനെടുത്ത ഫോട്ടോയാണ്. 8 മുമ്പ് നടന്ന ആക്സിഡന്റ് സീനിൽ ആദ്യം എത്തിയ നീയല്ലേ? അതൊക്കെ ചോദിക്കാൻ നീ ആരാടാ? അവിടെ ആദ്യം എത്തിയത് നീയല്ലേ? ആണ്, ഞാനാണ്. കൊല്ലം പോയിട്ട് വരുന്ന വഴി ഞാൻ കണ്ടതാണ്. ഈ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് നീ വേറൊരു ഫോട്ടോ എടുത്തില്ലായിരുന്നു? ഇതായിരുന്നു ആദ്യത്തെ ഫോട്ടോ. സത്യം എനിക്കറിയാം. എനിക്കത് നിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം, നിന്റെ കൺഫെഷൻ. ആ ഫോട്ടോ എടുക്കുമ്പോൾ അതിന് 3 പേർക്ക് ജീവനുണ്ടായിരുന്നു.
അത് പത്രത്തിൽ കൊടുത്ത് സാക്ഷി പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് അന്നത് കൊടുത്തില്ല. എന്താ കൊടുക്കായിരുന്നത്? നിനക്ക് ഫേമസ് ആവണ്ടായിരുന്നു കെവിൻ കാർട്ടറെ പോലെ. നീ എന്നാ ഫോട്ടോയുടെ സമയത്ത് വേറെ ആരെങ്കിലും വിവരം അറിയിച്ചിരുന്നെങ്കിൽ മൂന്ന് ജീവനും രക്ഷപ്പെട്ടേനെ. നിന്റെ സ്വാർത്ഥത കൊണ്ട് മാത്രം, അതുകൊണ്ട് മാത്രം അവർ മൂന്നുപേരും അവിടെ മരിച്ചു. നീ മുമ്പ് ഉച്ചതള്ള ഹ്യൂമാനിറ്റിക്ക് മൂന്ന് ജീവന്റെ വിലയുണ്ടായിരുന്നു. അത് മനസ്സിലാക്കാതെ പോയതാ നീ എന്ന ഫോട്ടോഗ്രാഫർ ഏറ്റവും വലിയ പരാജയം.